മറ്റേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെജൻസിൻ്റെ ഒക്കെ വരും അങ്ങനെ. അപ്പോൾ അത് നമ്മൾ 350 മില്യൺ ഗോൾസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ 350 ക്ലക്ക് കോയിൻസ് അപ്പം സ്പെഷ്യൽ ലെജൻഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ 4 ലെജൻഡാണ് 1 3 അപ്പോൾ 4 ലെജൻഡ്സ് 350 ക്ലക്ക് കോയിൻസും കിട്ടുന്നുണ്ട്. പിന്നെ ട്രെയിനർ 4 സ്റ്റാറിൻ്റെ ട്രെയിനർ 35 കിട്ടുന്നുണ്ട്. പിന്നെ മറ്റേ ബ്ലാക്ക് ബോൾ 5 ബ്ലാക്ക് ബോളാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് സ്പെഷ്യൽ തന്നെ അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യം ട്രെയിനറൊക്കെ ഫിക്സ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഫുള്ളും ക്ലിയറൊന്നും ചെയ്യുന്നില്ല. കാരണം ഞങ്ങളൊന്ന് JP ഇത് കൂട്ടി വെച്ചിട്ട് ഞങ്ങളൊന്ന് ക്ലിയർ ചെയ്യാൻ വെച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിന്നെ 95 അപ്പോൾ ഇത്രയ്ക്ക് ഇട്ടാൻ പാടാണ്. അപ്പോൾ ചിലപ്പോൾ എപ്പോൾ ഇതിനെ കട്ട് ചെയ്യേണ്ടി വരും. അതും സൈൻ തന്നെയാണ്. കിട്ടിയപ്പോൾ ഇനി സ്പെഷ്യൽ ലെജൻഡ് പൊളിച്ചടക്കും. ഇനി കിട്ടിയാളെ കിട്ടില്ലാണ് എൻ്റെ പ്രതീക്ഷ. ഈ ലെജൻസിനെ അപ്പോൾ ഒന്ന് ട്രെയിൻ ചെയ്ത് ഫുള്ളാക്കണം. അപ്പോൾ 820 രൂപ വേണ്ടി നമ്മളിൽ. പിന്നെ അപ്പോൾ ആവേശം പോയിട്ടാണ് ഞാൻ പ്രാക്ടീസിൻ്റെ ഒക്കെ ഫോട്ടോകൾ മാറിയിട്ടോ. അത് ഇപ്പോൾ വേറെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രോയ്ക്ക് കറക്കാണ്ട് അപ്പോൾ സാറി അപ്പോൾ ബ്ലാക്ക് ബോളാണ് നമ്മളിവിടെ ആദ്യമായി കറക്കുന്നത്. അപ്പോൾ അതിന് മെഷീൻ ഉണ്ട്. കാരണം ഞങ്ങൾ മെഷീൻ അവരുടെ ഫ്രീ ആയിട്ട് അലിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റൊണാൾഡോനെ പറഞ്ഞുകൊണ്ട് ബ്രൂനെ കളിക്കാൻ ചെയ്യുന്നില്ല. അപ്പോൾ കറക്റ്റാണ്. എംബാപ്പനെ കിട്ടിയ പോളി കിട്ടുന്ന പറയാൻ പറ്റില്ല. അപ്പോൾ ഇംഗ്ലണ്ടാണ്. അപ്പോൾ ഒരിക്കലും മെസ്സിയൊന്നും ഇല്ല. അപ്പോൾ ഡേഡിയോനാണ് അവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്കുള്ളൊരു കാര്യമാണ്. കാരണം കുറച്ച് സ്റ്റക്ക് അതാണ് ഞങ്ങളുടെ ഫോണിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ഇടയ്ക്കല്ല എന്നും ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്നാലും ഇങ്ങനെ അങ്ങനത്തെ ഒക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പം രണ്ടാമത്തെ ബ്ലാക്ക് ബോളിൽ ആരോ കിട്ടാനാവാം. അപ്പോൾ ഗ്രീസ്മാനും ഉണ്ട് കുറേ. പക്ഷേ ഗ്രീസ്മാൻ ചെയ്യാനുണ്ട്. ആ മീശോനെ എനിക്കധികം ഇഷ്ടമൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്ത ട്രൈക്ക് ആക്കണം. എല്ലാവരും എന്തൊന്നും അറിയിട്ടില്ല. ചിലറിനൊക്കെ മാറി പിയാനിറ്റിന് മാറിയുണ്ട് കേസ്. അപ്പോൾ പിയാനിറ്റിന് അറിയുന്നുണ്ട്. പിന്നെ ഇനിയത്തേക്ക് കറക്റ്റാണ്. അപ്പോൾ ഇപ്പോഴേക്ക് അപ്പോൾ ഇതിന് ഇവൻ്റാണ് അജറാണ്. അപ്പോൾ സൗണ്ട് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ഒബമ്മ അങ്ങനെയാണ് കിട്ടിയിരുന്നത്.
അവിടെ ഉണ്ടോ? രണ്ടെണ്ണം കൂടെ എങ്ങനെയല്ലേ ഒന്ന് കറക്കി തീർക്കാം. അപ്പൊ ഭയണക്കാണ് പോയിരുന്നു. അപ്പൊ ലെവൻ്റെ സ്കിനാണ് നമുക്ക് തിരിക്കാൻ കഴിച്ചപ്പോൾ ക്യാമറയ്ക്ക് ഇതിനെ താഴ്ത്തിക്കാൻ പൊട്ടെ. അപ്പോൾ ബാക്കി പറഞ്ഞുള്ള കേസിനെ അതുകൊണ്ട് ഒന്ന് കറക്റ്റ് തീർക്കണം. അപ്പോൾ ബ്ലാക്കാണ്. ആ ലൂക്ക മോട്ടർച്ചാണ് കിട്ടിയാണ്. അപ്പോൾ പെസ് ചെയ്തു കൊള്ളാം. അപ്പം ലൂക്ക മോട്ടർച്ചിൻ്റെ ചുണ്ട് അത്ര ഊന്നിട്ടാണ് ഇരിക്കുന്നത്. അയ്യോ അപ്പൊ ഇത് മറ്റേത് തന്നെയാണ് വന്നേക്കുന്നത്. പക്ഷെ അത് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്നൊരു ഡൗട്ട് അടിക്കുന്നു. നാഗമുറ കുറെ നാളായിട്ടുള്ള ആഗ്രഹമായിട്ട് എനിക്ക് എൽബറാണ് ഏറ്റവും ലാസ്റ്റ് എൽബറാണ് നാഗാമുറ. അപ്പൊ രണ്ടെണ്ണം മാത്രം വന്നിട്ടുള്ള തോന്നുന്നു. ഗാർഡോളുണ്ടെങ്കിൽ അവനെ കിട്ടുപോയി. റൂമിലേക്കിനാണ് കേസ് എനിക്ക് ആവശ്യം. അല്ലെങ്കിൽ ഫാൻബേസ്റ്റൻ വെക്കാനായിട്ട് അപ്പോൾ സ്കാഡ് ഫുള്ളെന്നാണ് അർത്ഥം വെച്ച് പറയുന്നത്. ഇനി നമുക്ക് തുറക്കാൻ ഫസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ശബ്ദമാണ്. അപ്പോൾ നാഗാട്ടേനാണ് ഇവിടെ നമ്മൾക്ക് വേഗം കിട്ടിയിരിക്കുന്നത്. അപ്പം 3 ട്രൈ മിക്കവാറും ഓക്കാൻ തയ്ക്കും. നെറ്റ്ബോർഡ് പോയാലും കിട്ടാൻ വഴിയുണ്ട്. 2 വട്ടം അവർ നൈസ് ടേക്ക് വന്ന് ഒരു ട്രിക്ക് നോക്കിയൊരു. റൂമിലേക്ക് ടേപ്പ് ബെസ്റ്റ് ടേപ്പ് വെക്കാമെന്നോട് വെക്കാം. ടേപ്പ് ഞാൻ അരക്കിട്ടാണ്. അപ്പോൾ ഗൈസ് അപ്പോൾ മർദ്ദണ ട്രേഡ് ഓപ്ഷൻ സാറേ ലോക്ക് ചെയ്യാം. അപ്പോൾ ബാക്കി ഇനി 2 ഉള്ളൂ. അപ്പോൾ 2 തീർന്നു. നഗമുറ ടേപ്പ് അപ്പോൾ ആരക്കിട്ടാണാവോ ലെജൻഡ്. അപ്പോൾ ലെജൻഡ് കാണുമ്പോൾ ആവേശം കൂടാണ്. പക്ഷേ ഈ നഗാട്ടൊക്കെ കാരണം പോകുന്നത് ഡൗട്ടടിക്കുന്നു. അയ്യോ അപ്പോൾ ഡെൽപിയറിൻ ട്രേഡ് ഓപ്ഷൻ അപ്പൊ ഇനി ഒരെണ്ണുള്ളൂ. അപ്പൊ ഇതിലെനിക്ക് ഉറപ്പുണ്ട് നെറ്റ്ബോർഡിനെ കിട്ടുമെന്ന്. നോക്കാം. കിട്ടിയെന്നാണ് ടീമിന്ന് പുറത്താണ്. അപ്പോൾ യെസ്
അപ്പോൾ നമ്മൾക്ക് ഒരെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഓവൻ പക്ഷെ റൈറ്റ് മിഡായാൽ മതിയായിരുന്നു. അപ്പോൾ ബെക്കാമായിരുന്നു. അപ്പോൾ പ്ലെയർ ലോക്ക് പ്ലെയറാണ് ചെയ്യണത്. അപ്പോൾ ഫീച്ചറിൽ ഞാൻ നോക്കിയിട്ടില്ല ആരെ വന്നേന്ന്. ഡിസംബർ തോന്നുന്നു. അപ്പോൾ ഇത് കുറക്കണം. ഗ്രീസ്മാനാണ് എനിക്ക് ആവശ്യം. ഇത് റോബന് അല്ല കാലസിന്. അപ്പോൾ നമ്മൾക്കൊന്ന് ഐക്കോണിക്ക് ഒരു വട്ടം കറക്കി വെക്കണം. അപ്പോൾ ആരെ കിട്ടണമാവും. ഐക്കോണിക്ക് പോലീസ് സാധനമായിരിക്കും. റഷ്യ തേച്ചു. അപ്പോൾ റഷ്യാണ് ടീമിലേക്ക് പിന്നെ അയച്ചോളാം. അപ്പോൾ ഞാൻ ഒരു ട്രൈ കൂടെ ചെയ്യണം. ഞാൻ 500 വരെ ആക്കും ക്ലക്ക്. സോരസിന് പോകണ്ട വരും. അപ്പോൾ ഇത് ഞാൻ 500 വരെ ആക്കുക. ഒരെണ്ണത്തിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഇവനെ ഞാൻ പറഞ്ഞു ലാംബാർഡിനെ തൊട്ട് അപ്പോൾ ഞാൻ തമാശയ്ക്കൊരു ട്രിക്കാണ് നോക്കണേ. അപ്പോൾ കിട്ടി പോയാ അങ്ങനെ നോക്കി വെക്കാം. അപ്പോൾ ലാംബാർഡിനെ തന്നില്ലെങ്കിൽ ഇതാവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് ലിസറാസോനെ നോക്കാനും ട്രിക്ക് ഉപയോഗിച്ചിട്ടാണ് കിട്ടിയത്. ഒന്നൊരു സ്പീഡോട്ട് പോയിട്ടൊരു ഗ്രീസ്മാൻ്റെ മറന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പറയും. അപ്പം ജോർജീനെ തൊട്ടിനൊന്ന് കറക്കാണ് കിട്ടി. കഴിഞ്ഞ പോലെ അപ്പം 520 ക്ലക്കുനുണ്ട്. അപ്പം അയ്യോ ലാംബാർഡാണ് ശരിയ. അപ്പോൾ ലാംബാർഡിനെ ഇട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ അഭ്യാസം വന്നിട്ടേ നല്ലതാണ്. എടുക്കാം. അപ്പോൾ 500 രൂപ എടുത്തിട്ട് ഇപ്പം ഇനി നമുക്ക് ആ ട്രിക്ക് തന്നെ വീണ്ടും നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കിട്ടിയാത്ത എന്തെങ്കിലും പോലീസ് സാധനം ഉണ്ട്. അപ്പോൾ അപ്പോൾ റിവാർഡ്സ് ഞങ്ങളുടെ ഒന്നും കിട്ടിയിട്ടില്ല. 3 രൂപ പിന്നെ എന്തൊക്കെ 3 രൂപ പിന്നെ 22 വയസ്സ് അങ്ങനെയാണ്. അപ്പം ഞാൻ മറ്റേ ട്രിക്കിനെ നോക്കാണ്. എന്നിട്ടിവിടെ പിന്നെ കറക്റ്റാത്ര ഇപ്പം കിട്ടില്ല. ചിലപ്പോൾ പെസ്സിനെ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവും. അപ്പം ഇതൊരു ബ്ലാക്ക് വെർണർ. ഇത് വെർണറാന്ന് നോക്കുക. അപ്പോൾ വെർണറല്ല, വെർണറിനെ തരില്ലെന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ് ജോർജിന് ഇവൻ ഗോൾഡ്
ഇത് കണക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ കിട്ടണില്ലെന്ന് പറഞ്ഞാലേ അപ്പൊ ഇതും കിട്ടില്ല. മൈൻഡപ്പൊക്കെ ചെയ്യേണ്ട സമയമുണ്ട്. അപ്പൊ ഒരു ചെയ്യണ വേണ്ട. അർജന്റീന ഇപ്പൊ കപ്പുണ്ട് തോന്നുന്നു. അപ്പം ഞങ്ങളുടെ മൈ ടീം അതൊക്കെ ഒന്ന് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പം ഞങ്ങളത്തെ കുറച്ചൊരു പോയപ്പോൾ ഒരു 30 കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ പോലീസാണ്. അപ്പോൾ കേക്കിനെ കിട്ടണം. ഞാൻ പറയണ്ടായിരുന്നു പോളിയാണ് കേട്ടോ. അപ്പോൾ നഗാട്ടനെ മുറനെ കിട്ടിയ പോളിയാണ് ഷോർട്ട് കാർഡ് ടൈപ്പ്. അപ്പോൾ ഇതാണ് കുറച്ച് ഫീച്ചറും പിന്നെ 8 ഉണ്ട് മറ്റേ ഐക്കോണിക്കും പിന്നെ കുറേ ലെജൻസും ഉണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ലെജൻസിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇച്ചിരി കൂടുതലുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കുറേ ലെജൻസ് 2 ആയിട്ട് നിൽക്കണം. പിന്നെ കുറച്ചൊക്കെ മറ്റേ ട്രിപ്പിളായിട്ട് നിൽക്കുന്നുണ്ട്. 2 അങ്ങനെ ട്രിപ്പിള്. അപ്പോൾ പീക്കാണ്. അപ്പം 3ാമത്തെ ട്രെയിന് പീക്കാണ് മിസ്സിന് തരാണ്ട്. അപ്പം മറ്റേ ഞങ്ങൾക്ക് അൻസുഫാത്തിനാണ് കിട്ടിയത്. ഇനി 2 ട്രെയിനിങ് വേണം. റോബർട്ട് കാർലോസിനാണ് ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ലാംബാർഡിനും ചെയ്യണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.